എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സെറ്റ് ടോപ്പ് ബോക്സുകളെ പറ്റിയാണ്. സോളിഡ് എന്ന കമ്പനി പുറത്തിറക്കിയ ഏറ്റവും ലേറ്റസ്റ്റായ സെറ്റ് ടോപ്പ് ബോക്സാണ് hds2 2100 DLX എന്ന ബോക്സ്. കാണാൻ മറ്റു സോളിഡ് ബോക്സുകളേക്കാൾ കുറച്ചും കൂടെ മെച്ചവും ഭംഗിയും ഉണ്ട് എന്നുള്ളതിനുപരി ഇതിന് വില കുറവാണ് എന്ന് മാത്രമല്ല, ഇതിൽ ഇവർ പറയുന്നത് ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യ ഒരു ഫംഗ്ഷൻ ഇറക്കിയിട്ടുണ്ട് 2BO എന്ന് പറഞ്ഞിട്ട്. എന്താണെന്ന് വെച്ചാൽ നോ നീഡ് ഓഫ് ഇൻ്റർനെറ്റിൻ്റെ സഹായമില്ലാതെ നമ്മൾ മൊബൈൽ വീഡിയോസ് ഈ റിസീവർ വഴി പ്ലേ ചെയ്യാം എന്നുള്ളതാണ് ഇതിവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫീച്ചേഴ്സോട് കൂടി ഇറക്കിയിട്ട് ഏകദേശം ഒരു വർഷമായി. കാണാൻ നല്ല ഭംഗിയുള്ള ബോക്സാണ്, സ്ക്വയർ ഷേപ്പിലുള്ള ബോക്സാണ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നതും ഇതിൻ്റെ മറ്റ് പ്രത്യേകതകളെ പറ്റിയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് വ്യക്തമാക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, ഇതിൽ ഹലോ ബോക്സിൻ്റെ ഫേംവെയറും കയറ്റാം, അതുകൂടാതെ ടൈഗർ എന്ന ബോക്സിൻ്റെ ഫേംവെയറും കയറ്റാം. അങ്ങനെ ഒരുപാട് ഇതേ ചിപ്സെറ്റ്, മൊണ്ടേജ് ചിപ്സെറ്റ്, CS 81 പല വിധത്തിൽ വരുന്ന സോഫ്റ്റ്വെയർ നമുക്കിതിൽ സ്യൂട്ടാവും. സ്കൈ ബോക്സിൻ്റെ സോഫ്റ്റ്വെയർ സ്യൂട്ടാവും. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അഡ്വാൻസ്ഡ് വെർഷൻ ഇത് സോളിഡ് 2100 പ്രോ, അതിനുശേഷം ഇറക്കിയ സോളിഡ് 8181, അതിനുശേഷം 7272, അതിനുശേഷമാണ് അവർ ഇത്തരത്തിലുള്ള ബോക്സുകൾ ഇറക്കിയത്. തീർച്ചയായിട്ടും ഫ്രീ ടു എയർ കാണുന്നവർക്ക്, ഫ്രീ ടു എയർ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ബോക്സാണിത്, ഒരു സംശയമില്ല. മൊണ്ടേജിൻ്റെ ചിപ്സെറ്റാണ്, നല്ല സെൻസിറ്റിവിറ്റി ഉണ്ട്. ഇതിൻ്റെ പിറകു ഭാഗം നോക്കുക, കോയാക്സിൽ നമുക്ക് എടുക്കാം, ഔട്ട് എടുക്കാം. അതുകൂടാതെ HDMI, കൂടാതെ ഒരു USB ഉണ്ട്, USB 2.0 കേബിളിൽ. പിന്നെ ബോക്സിൻ്റെ ഡിസൈൻ നോക്കുക, സിമ്പിളാണ്. നമ്മുടെ പാഗേരിയനേക്കാളും കുറച്ച് അതേ വലുപ്പത്തിൽ നമ്മൾ പാഗേരിയ ബോക്സിൻ്റെ എടുത്ത് പറയത്തക്കത് നല്ലൊരു ക്വാളിറ്റി ചാർജറാണ്, അടിപൊളി ചാർജറാണ്. നമ്മൾ ഫോറിൻ റിസീവറിന് വരുന്ന രീതിയിലുള്ള അതേപോലുള്ള ഒരു അടിപൊളി ചാർജർ അതിൻ്റെ കൂടെ, അല്ലെങ്കിൽ അതിൻ്റെ ചാർജിങ് കേബിൾസ്, അല്ലെങ്കിൽ ചാർജിങ് മീൻസ് നമ്മളെ അഡാപ്റ്റർ, അതുപോലെ പിന്നെ AV വരുന്നുണ്ട്, നല്ല ഗോൾഡ് പ്ലേറ്റഡ് AV കേബിൾസിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. HDMI ഇതിൻ്റെ കൂടെ ഇവർ തരുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർ തരുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ചൈനീസ് റിസീവറൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ മിക്കതിൻ്റെ കൂടെ HDMI കേബിൾസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത്. ബോക്സ് കുഴപ്പമില്ല, ഒറ്റ നോട്ടത്തിൽ ഒരു പഗേരിയയുടെ പഴയ ടൈപ്പ്, പക്ഷേ കുറച്ചും കൂടെ നല്ല കാണാൻ ഭംഗിയുണ്ട്. സോളിഡിൻ്റെ hds2 10 അങ്ങനെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, 4K ബോക്സ്. അതിൻ്റെ ഒരു ലുക്ക് ഉണ്ട്. ഒരു സിമ്പിൾ ബോക്സാണ്. നമ്മൾ 2100 പ്രോ പോലെ വലിയതല്ല, ഒരു 8181 പോലുള്ള മറ്റൊരു ബോക്സാണ്. പക്ഷേ ഭയങ്കര തരംഗമാകുന്നതെന്ന് പറഞ്ഞ് നോക്കിയാലും അതിനകത്തുള്ള അതേ ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിനകത്ത്. നമുക്ക് വേണമെങ്കിൽ ഹലോ ബോക്സിൻ്റെ ഫേംവെയർ ചെയ്യാം, ചെയ്യുന്നില്ലെങ്കിൽ ചെയ്തിരുന്നാലും കുഴപ്പമില്ല. പ്രത്യേകിച്ച് വേറെ ഇതിൽ പറയാനുള്ള സാധാരണ ഒരു റിസീവർ മാത്രമാണ്, നല്ല ഒരു സെൻസിറ്റിവിറ്റി ഉള്ള നല്ലൊരു ഫ്രീ ടു എയർ റിസീവർ. സാധാരണ എല്ലാ റിസീവറിനുള്ള അതേ പ്രത്യേകതകൾ ഇതിന് തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് പറയാനില്ല, എടുത്തു പറയത്തക്ക രീതിയിലുള്ള പ്രത്യേകതകൾ ഇല്ല. എങ്കിലും നമ്മൾ സെൻസിറ്റിവിറ്റി നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിസീവർ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതിൽ മറ്റ് ചാനലുകളൊന്നും ഞാൻ കാണിക്കുന്നില്ല, എല്ലാവർക്കും പരിചിതമുണ്ട്. സോളിഡ് 2100 പ്രോ 8181 പരിചയമുണ്ട്. അതേ ശ്രേണിയിൽപ്പെട്ട അല്ലെങ്കിൽ അതേ റിമോട്ട് തന്നെയാണ് ഇതിന് അവർ ഇറക്കിയിട്ടുള്ളത്. സോളിഡിൻ്റെ ഈ പറഞ്ഞ മൊണ്ടേജ് ചിപ്സെറ്റ് ഉപയോഗിക്കുന്ന എല്ലാ റിസീവറിനും ഉള്ള അതേ റിമോട്ടുകൾ, ഒന്നും മാറ്റം വരുത്താതെ അതേ റിമോട്ടുകൾ മാത്രമാണ് ഇതിന് ഉള്ളത്. ഇതിനുള്ള ആകെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രത്യേകിച്ച് ഇൻ്റർനെറ്റ് ഇല്ലാതെ മൊബൈലിലുള്ള കണ്ടൻറ്റ് നമുക്ക് ടർബോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ് എടുത്തു പറയത്തക്ക രീതിയിലുള്ള പ്രത്യേകത. നോ നീഡ് ഓഫ് ഇൻ്റർനെറ്റ് എന്നാണ് പറയുന്നത്. ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ല. പ്ലേ ഓൺലൈൻ ഓഫ്ലൈൻ വീഡിയോ യുവർ TV വിത്തൗട്ട് ഇൻ്റർനെറ്റ് ആൻഡ് കീപ്പ് യുവർ മൊബൈൽ, അങ്ങനെ പറയുന്നത് ഫ്രീ ഫോർ അനദർ വർക്ക്. നമ്മളെന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ നമ്മളെ മൊബൈലിലുള്ള വീഡിയോസുകൾ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ TVയിലൂടെ ഇൻ്റർനെറ്റിൻ്റെ സഹായത്താലല്ലാതെ നമുക്കിത് സ്ട്രീമിംഗ് ചെയ്യാനുള്ള ഒരു ആപ്പാണിത്. ഇത് മാത്രമാണ് സോളിഡ് 2100 പ്രോയിൽ നിന്നും, അല്ലെങ്കിൽ 8181 നിന്നും, അല്ലെങ്കിൽ 7272 നിന്നും ഈ ഒരു ബോക്സിന് ഉള്ള അഡീഷണൽ ഫീച്ചേഴ്സ്. നമ്മൾ സാധാരണ അഡീഷണൽ ഫീച്ചേഴ്സിനെ പറ്റിയാണ് സംസാരിക്കാറ്. ഏതെങ്കിലും ഒരു ബോക്സ് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അവർ നൽകിയിരിക്കുന്ന എന്തൊക്കെ അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ തീർച്ചയായിട്ടും സംസാരിക്കാറ്. അപ്പോൾ 2BO എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്
ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. ഇത് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഫേംവെയർ തന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സിഗ്നൽസ് നോക്കാം. ഇത് നമുക്ക് കണ്ടിട്ടുള്ളതാണ് പഴയ സോളിഡ് ബോക്സിൻ്റെ അതേ സിഗ്നലും അതേ ബോക്സും അതേ ഫേംവെയറും, അല്ലെങ്കിൽ ടൈഗറിൻ്റെയിലേക്ക് മാറ്റിയതാണിത്. നല്ല ഒരു സിഗ്നൽ ലെവലുണ്ട്. ഹലോ ബോക്സ് എല്ലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സെയിം സിഗ്നൽ തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. ഹലോ ബോക്സിന് താരതമ്യമായ സിഗ്നലാണ്. ഇതൊരു ട്രാക്ക് ആൻഡ് പ്ലേയുടെ തേർഡ് പാർട്ടി ഫേംവെയർ കയറ്റിയതാണ്. ഇതിൽ വൈഫൈ നമുക്ക് എല്ലാ സ്റ്റിക്കും സപ്പോർട്ട് ചെയ്യും. നിലവിലുള്ള 5370 MTയും സപ്പോർട്ട് ചെയ്യും, 8188 സപ്പോർട്ട് ചെയ്യും. എല്ലാ വൈഫൈ സ്റ്റിക്കുകളും 3 തരത്തിലുള്ള വൈഫൈ സ്റ്റിക്കുകളും ഇതിൽ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.